പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യൻ നായകനാക്കി പാണ്ഡ്യരാജ് സംവിധാനം ചെയ്ത തമിഴ് മൂവിയാണ് എതിർക്കം തുനിന്തവൻ. പ്രിയങ്ക മോഹനാണ് സിനിമയിൽ നായിക അഭിനയിച്ചത്. സിനിമ ആദ്യ ദിനം ലോകമെമ്പാടും നിന്നും 30,50,00,000 രൂപയാണ് കളക്ട് ചെയ്തത്. ആന്ധ്രാപ്രദേശിൽ നിന്നും 2,36,00,000, കർണാടകയിൽ നിന്നും 3,10,00,000, കേരളത്തിൽ നിന്നും 2,51,00,000 ആണ് സിനിമയുടെ കളക്ഷൻ. മാനാട് എന്ന സിനിമയ്ക്ക് ശേഷം വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന തമിഴ് മൂവിയാണ് മന്മദല്ലയിലെ. അശോക് സെൽവനാണ് സിനിമയിൽ നായകനെ അഭിനയിക്കുന്നത്. ഈ സിനിമയുടെ ഭാഗത്തു നിന്നും നിരവധി ലൊക്കേഷൻ സ്റ്റില്ലുകൾ പുറത്തു വന്നിട്ടുണ്ട്. അഖിലക്നേനി നായകനായിട്ട് അഭിനയിക്കുന്ന ഏറ്റവും പുതിയ തെലുങ്ക് മൂവിയാണ് ഏജന്റ്. മമ്മൂട്ടിയും സിനിമയിൽ ഒരു പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നുണ്ട്. ചിരഞ്ജീവിയെ നായകനാക്കി സൈറ നരസിംഹ റെഡ്ഡി എന്ന സിനിമ സംവിധാനം ചെയ്ത സുരേന്ദ്ര റെഡ്ഡിയാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. സിനിമ 2022 ആഗസ്റ്റ് 12 റിലീസ് ചെയ്യുന്നത്. SS രാജമൗലിയുടെ സംവിധാനത്തിൽ രാം ചരൺ ജൂനിയർ NTR എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന പാനിന്ത്യൻ മൂവിയാണ് RRR. ആലിയ ഭട്ട്, അജയ് ദേവ്ഗൺ, ശ്രേയശരൺ തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റ് അഭിനേതാക്കൾ. സിനിമയിലെ സെലിബ്രേഷൻ ആനന്ദം എന്ന സോങ് 14 റിലീസ് ചെയ്യും. സിനിമ 25 റിലീസ് ചെയ്യുന്നത്. കമൽഹാസനെ നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ തമിഴ് മൂവിയാണ് വിക്രം. വിജയ് സേതുപതി, ഫഹദ് ഫാസൽ എന്നിവരാണ് സിനിമയിൽ മറ്റ് പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നത്. ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് 14 അനൗൺസ് ചെയ്യുമെന്ന് ഇപ്പോൾ സിനിമയുടെ ഭാഗത്ത് തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്. അക്ഷയ് കുമാർ, ഇമ്രാൻ ഹാഷ്മി എന്നൊരു പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന ഏറ്റവും പുതിയ ഹിന്ദി മൂവിയാണ് സെൽഫി. ഗുഡ് ന്യൂസ് എന്ന സിനിമ സംവിധാനം ചെയ്ത രാജ് മേത്തയാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. കരൺ ജോഹർ, പൃഥ്വിരാജ് എന്നിവരാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. ഈ സിനിമ മലയാളത്തിൽ സൂപ്പർ ഹിറ്റായ ഡ്രൈവിംഗ് ലൈസൻസ് സിനിമയുടെ ഹിന്ദി റീമേക്കാണ്. ഈ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഋത്വിക് റോഷൻ നായകനായിട്ട് അഭിനയിക്കുന്ന ഏറ്റവും പുതിയ ഹിന്ദി മൂവിയാണ് ഫൈറ്റർ. വാർ, ബാങ് ബാങ്, പത്താൻ തുടങ്ങിയ സിനിമകൾ സംവിധാനം ചെയ്ത സിദ്ധാർത്ഥ ആനന്ദാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. ദീപിക പദുക്കോൺ, അനിൽ കപൂർ തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റഭിനേതാക്കൾ. ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. സിനിമ 2023 സെപ്റ്റംബർ 28 റിലീസ് ചെയ്യുന്നത്. മമ്മൂട്ടിയെ നായകനാക്കി എസ് എൻ സ്വാമിയുടെ തിരക്കഥയിൽ KM മധു സംവിധാനം ചെയ്യുന്ന സിനിമയാണ് CB5 ദ ബ്രെയിൻ. സൗമിൻ ഷായർ, ദിലീഷ് പോത്തൻ, രമേഷ് പിഷാരടി തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റ് അഭിനേതാക്കൾ. സിനിമയുടെ റിലീസിനെ കുറിച്ചൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സിനിമ 2022 മെയ് 1 റിലീസ് ചെയ്യുക എന്നാണ് കിട്ടുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. തുടർന്നും ഫിലിം ന്യൂസ് ആൻഡ് ഫിലിം അപ്ഡേറ്റുകൾ എന്നിവ അറിയുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.